കൂവ പായസത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ശർക്കര പാനിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്കുള്ള കൂവ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തേങ്ങാക്കൊത്ത് കൂടി ചേർക്കണം. ഇനി ശർക്കര പാനിയാക്കി വെച്ചത് അരിച്ച് കൂവപ്പൊടിയിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കണം. ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ലൂസാക്കി എടുക്കുക. പെട്ടെന്ന് കട്ട പിടിക്കുന്നതിനാൽ വെന്ത് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് കൂടുതൽ വെള്ളം ഒഴിക്കുന്നത്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള തേങ്ങാക്കൊത്ത് കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി മാറ്റി വയ്ക്കാം. കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം മാത്രം ഉണ്ടാക്കിയാൽ മതി. അങ്ങനെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് കൈവിടാണ്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. കുറച്ച് കഴിയുമ്പോഴേക്കും ഇത് കട്ടയായിട്ട് വരും. അങ്ങനെ കട്ടയായിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെ ഉണ്ടാക്കുന്നത് നല്ല ടേസ്റ്റാണ്. ഒന്ന് ഉണ്ടാക്കി നോക്കണേ. താങ്ക് യു.